അരുവിക്കര ഡാം റിസർവോയറിൽ സംരക്ഷണ വേലി സ്ഥാപിക്കുന്നതിന്റെയും മാലിന്യം നീക്കി ശുചീകരിക്കൽ പ്രവൃത്തിയുടെയും ഉദ്ഘാടനമാണ് അരുവിക്കര റിസർവോയർ പരിസരത്ത് നടന്നത്. പ്രവൃത്തിയുടെ ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. പലപ്പോഴും പല പദ്ധതികളും നടപ്പിലാക്കുവാൻ താമസമെടുക്കുന്നത് നല്ല നിലയിലുള്ള ആസൂത്രണത്തിന്റെ പ്രശ്നമാണെന്നും ഈ പദ്ധതിയിൽ MLA യുടെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹമാണെന്നും മന്ത്രി പറഞ്ഞു. തീർച്ചയായിട്ടും ഈ റിസർവോയറിന്റെ ജല സംഭരണ ശേഷി വർദ്ധിപ്പിക്കണം, അതാണ് പരമപ്രധാനമായ കാര്യം. ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും MLA യും സംസാരിച്ചപ്പോൾ അക്കാര്യങ്ങളായിരുന്നു പ്രത്യേകമായി ശ്രദ്ധിച്ചത്. നമ്മുടെ ജലസംഭരണ ശേഷി ഇവിടെ വർദ്ധിപ്പിച്ചില്ലെങ്കിൽ ചെറിയ ഒരു മഴ വരുമ്പോൾ പോലും നമ്മുടെ റിസർവോയർ കപ്പാസിറ്റി ഓവറാകുന്നു, ഡാം തുറന്നു വിടേണ്ടി വരുന്നു. എന്നാലൊരു നല്ല കനത്ത കാലാവസ്ഥ ചൂടുള്ളതായി മാറിയാൽ ആവശ്യമുള്ള ജലം നമുക്കില്ലാത്ത അവസ്ഥയും രൂപപ്പെടുന്നു. അവിടെയാണ് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട വിഷയം. ഇത് കേരളത്തിൽ പൊതുവെ അങ്ങനെയാണ്. കേരളത്തിന്റെ പൊതുവിലുള്ള സ്ഥിതി നിങ്ങൾക്കറിയാം. 44 നദികളുണ്ട് നമുക്ക്, നല്ല ജലസംഭരണികളുണ്ട്. പക്ഷെ അവിടെയൊക്കെ കാണുന്നത് ഇത്തരത്തിൽ ചെളിയും മണലും എക്കലുമെല്ലാം അടിഞ്ഞ് നമ്മുടെ സ്രോതസ്സുകൾ ആവശ്യമായി നമുക്ക് വിനിയോഗിക്കാൻ സാധിക്കുന്നില്ല. അതിന് ഗവൺമെന്റ് നല്ലൊരു ഇടപെടൽ തന്നെ നടത്തുന്നുണ്ട്. 44 നദികളെക്കുറിച്ചും പഠനം നടത്തുവാൻ ഞാനത് പരിശോധിച്ചു. ഏറെക്കാലമായി, ഏതാണ്ട് 65-66 കാലഘട്ടത്തിലും കണ്ടാണ് അങ്ങനെയൊരു പഠനം നടന്നതായിട്ട് രേഖകളിൽ കാണുന്നത്. പല നദികളും ഗതിമാരി തന്നെ ഒഴുകിയിട്ടുണ്ട്. അപ്പം ഇത്തരം കാര്യങ്ങളെല്ലാം കൃത്യമായി പഠിക്കുവാനും നമ്മുടെ കേരളത്തിന്റെ ജലസ്രോതസ്സുകളെ സംരക്ഷിക്കുവാൻ നമുക്ക് പരമാവധി ശ്രമിക്കണം എന്ന് തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത്. നിലവിൽ കൊടുത്തുകൊണ്ടിരുന്ന പല സോഴ്സുകളിൽ നിന്നും ഇപ്പം പമ്പ് ചെയ്യാൻ കഴിയുന്നില്ല. അതിന്റെ അർത്ഥം ഈ ഒരു ഘട്ടം കഴിയുമ്പോൾ അതെല്ലാം തുരുമ്പിച്ച് അത് ആവശ്യമില്ലാതെയായി മാറി കുടിവെള്ളത്തിന്റെ ബുദ്ധിമുട്ട് നേരിടും. ഭാവിയിലേക്ക് കടൽവെള്ളം പോലും ശുദ്ധീകരിച്ച് കൊടുക്കേണ്ട സ്ഥിതി വിശേഷം ഉണ്ടാകും. കഴിഞ്ഞ 20 പിറകോട്ട് നോക്കിയാൽ ഉണ്ടാകുന്ന ഒരു ജലസമൃദ്ധി നമ്മുടെ ഡാമുകളിലോ നമ്മുടെ പുഴകളിലോ അരുവികളിലോ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. വേനൽക്കാലമാകുമ്പോൾ തോടുകളെയും പുഴകളെയും കേന്ദ്രീകരിച്ച് കുളിച്ചിരുന്നവര്, അല്ലെങ്കിൽ അത്യാവശ്യം ജലത്തിന് വേണ്ടി നമ്മൾ അതിനെ ഉപയോഗിച്ചിരുന്നെങ്കിൽ അതൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണ് കാണുന്നത്. അങ്ങനെയെങ്കിൽ വരാൻ പോകുന്ന 20 മുന്നോട്ട് നോക്കിയാൽ ഇപ്പൊ ഉള്ളതിനേക്കാൾ സ്ഥിതി രൂക്ഷമാകും. ഭക്ഷണം ഇല്ലാതെ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ പിടിച്ചു നിൽക്കാം. വെള്ളമില്ലാതെ എങ്ങനെ ജീവിക്കും? അതുകൊണ്ടാണ് സമർത്ഥമായ നിലയിൽ നല്ല സോഴ്സുകൾ കണ്ടെത്തിക്കൊണ്ട് ശുദ്ധജലം കൊടുക്കുവാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം ഗവൺമെന്റ് എടുക്കുന്നത്. തിരുവനന്തപുരം നഗരസഭയുടെ അർബൻ അക്ലോമറേഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നെടുമങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ 1.5 കോടി രൂപ വിനിയോഗിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. അരുവിക്കര MLA ജി സ്റ്റീഫൻ അധ്യക്ഷനായ പരിപാടിയിൽ നെടുമങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം V അമ്പിളി സ്വാഗതം പറഞ്ഞു. അരുവിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കളത്രമധു, ജില്ലാ പഞ്ചായത്ത് അംഗം വെള്ളനാട് ശശി, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് P വൈശാഖ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മറിയക്കുട്ടി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വിജയൻ നായർ, TR ചിത്രലേഖ, ജഗൻ വിനായക് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഭാരത് ഭൂഷൺ, നെടുമങ്ങാട്.